ತುರ್ತು ಪರಿಸ್ಥಿತಿಯ ಕರಾಳ ದಿನಗಳು ಪುಸ್ತಕದ ಕನ್ನಡ ಆವೃತ್ತಿಯ ಬಿಡುಗಡೆ. ವಿ ರವೀಂದ್ರನ್ ಕುಂಬಳೆ ಬರೆದಿರುವ ತುರ್ತು ಪರಿಸ್ಥಿತಿಯ ಕರಾಳ ದಿನಗಳು ಪುಸ್ತಕದ ಕನ್ನಡ ಆವೃತ್ತಿಯ ಬಿಡುಗಡೆ ಕಾರ್ಯಕ್ರಮ ಪ್ರೇರಣಾ ಸಭಾಂಗಣ ಹೊಸಂಗಡಿ ಮಂಜೇಶ್ವರದಲ್ಲಿ ಜರುಗಿತು. ಕಾರ್ಯಕ್ರಮದ ಉದ್ಘಾಟನೆಯನ್ನು ಅಖಿಲ ಭಾರತ ಕುಟುಂಬ ಪ್ರಚೋದನ್ ಟೋಲಿ ಸದಸ್ಯರಾದ ಶ್ರೀ ಕಂಚಂಪಾಡಿ ಸುಬ್ರಹ್ಮಣ್ಯ ಭಟ್ ನೆರವೇರಿಸಿದರು. ಬಿಜೆಪಿ ರಾಷ್ಟ್ರೀಯ ಕಾರ್ಯಕಾರಿಣಿ ಸದಸ್ಯರಾದ ಶ್ರೀ ಪಿ.ಕೆ. ಕೃಷ್ಣದಾಸ್ ಬಿಡುಗಡೆ ಮಾಡಿದರು. ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಡಾಕ್ಟರ್ ಪ್ರಮೀಳಾ ಮಾಧವ್, ಶ್ರೀ ಎಂ.ಕೆ. ಭಟ್, ಪ್ರೊಫೆಸರ್ ಪಿ. ನಾರಾಯಣ ಮೂಡಿತಾಯ ಮೊದಲಾದ ಗಣ್ಯರು ಉಪಸ್ಥಿತರಿದ್ದರು. ಶ್ರೀ ಹರಿಶ್ಚಂದ್ರ ಮಂಜೇಶ್ವರ ಸ್ವಾಗತಿಸಿ ಶ್ರೀ മഹാബലരൈ ವಂದನಾರ್ಪಣೆಗೈದರು. ഏതാണ്ട് 12 ജില്ലകളിലുള്ള ഇതുപോലെ പുസ്തകങ്ങളുടെ പ്രകാശനം നടന്നിട്ടുണ്ട്. ഈ 2 ജില്ലകളാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് പുതിയ തലമുറ ഇതിന് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. കേരളത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം അത് കാസർഗോഡ് താലൂക്കിലായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും കൂടുതൽ പോരാട്ടം നമുക്ക് പൈതൃക പഞ്ചായത്താണെന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ 2ാം സ്വാതന്ത്ര്യ സമരത്തിൽ കാസർഗോഡ് താലൂക്കിനുണ്ടായിരുന്ന പ്രത്യേകത ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാറുകയും കാസർഗോഡ് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ സമരങ്ങൾ നടന്നത്, അറസ്റ്റ് വരിച്ചത്, സമരത്തിൽ കൂടുതൽ ആളുകൾ പങ്കെടുത്തത്. അത് പൈതൃക പഞ്ചായത്തിലാണ് കൂടുതൽ ആളുകളുടെ പ്രാതിനിധ്യം ഉണ്ടായിരുന്നത് എന്നതാണ്. ആ പുസ്തകത്തിന്റെ 191 പേജുള്ള രവിയേട്ടൻ എഴുതപ്പെട്ട പുസ്തകത്തിന്റെ താളുകൾ മറച്ചു നോക്കുമ്പോൾ കേവലം കാസർഗോഡ് ജില്ലയിൽ നടന്ന സമരത്തെ കുറിച്ച് മാത്രമല്ല, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുണ്ടായ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളെ കുറിച്ചും വിശദീകരിക്കുന്നുണ്ട്, വിശദമാക്കുന്നുണ്ട്. ನಿಮ್ಮ ನೆಚ್ಚಿನ ಧ್ವನಿ ಮೀಡಿಯಾ ಆಪ್ ಇದೀಗ ಗೂಗಲ್ ಪ್ಲೇಸ್ಟೋರ್ನಲ್ಲಿ ಲಭ್ಯವಿದೆ. ಗೂಗಲ್ ಪ್ಲೇಸ್ಟೋರಿಗೆ ಹೋಗಿ ಧ್ವನಿ ಮೀಡಿಯಾ ಅಂತ ಟೈಪ್ ಮಾಡಿ ಉಚಿತವಾಗಿ ಡೌನ್ಲೋಡ್ ಮಾಡಿಕೊಳ್ಳಿ. ನಿಮ್ಮ ನೆಚ್ಚಿನ ಎಲ್ಲ ಕಾರ್ಯಕ್ರಮಗಳನ್ನ ತಪ್ಪದೇ ವೀಕ್ಷಿಸಿ. ಯೂಟ್ಯೂಬ್ನಲ್ಲಿ ಧ್ವನಿ ಮೀಡಿಯಾ ಅಂತ ಟೈಪ್ ಮಾಡಿ ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಿಕೊಳ್ಳಿ. ಧ್ವನಿ ಮೀಡಿಯಾವನ್ನ ಫೇಸ್ಬುಕ್, ಇನ್ಸ್ಟಾಗ್ರಾಮ್ ಹಾಗೂ ಟ್ವಿಟರ್ಗಳಲ್ಲೂ ವೀಕ್ಷಿಸಬಹುದಾಗಿದೆ. ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.